അപ്പോൾ സൂ നമ്മൾ മൊത്തം കണ്ടു. ഇനി നമുക്ക് നേരെ അടുത്ത ലൊക്കേഷൻ ബേഡ്സിൻ്റെ ഏരിയ പോയിക്കൊണ്ടിരിക്കാറില്ല. പക്ഷേ അത്യാവശ്യം ഇരുട്ടായി തുടങ്ങി. ദേ വരുന്ന ബൈക്കുമ്പോൾ ചക്കന്മാർ. ഇവിടെ എങ്ങനെയാണോ ഹെൽമെറ്റ് ഒന്നും വേണ്ടോന്നിട്ടില്ല. ഞാൻ കണ്ടൊരു സംഭവം എന്താ വെച്ചാൽ നമ്മുടെ നാട് പോലെ തന്നെ ഇട്ടില്ല. ഇവിടെ പല സൈഡിലും വലിയ വലിയ ഗ്രൗണ്ടുകളുണ്ട്. നാട്ടിലത്തെ അതേപോലത്തെ ഗ്രൗണ്ട്. ചക്കന്മാർ 4-5 മണി ഞങ്ങൾ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ബൂട്ടെടുത്ത് കെട്ടിയിട്ട് കളിക്കാൻ ഇറങ്ങിയിട്ട് നാട്ടിലിറങ്ങണം അതേപോലെ തന്നെ. ആ സംഭവം നമ്മൾ ഖത്തറിൽ ഇല്ലട്ടില്ല. കാരണം ഖത്തറിലൊക്കെ ടർഫാണ്. ടർഫിൽ നമ്മൾ ബുക്ക് ചെയ്താൽ മാത്രമേ കളിക്കാൻ പറ്റും. അങ്ങനെ കളിക്കുന്ന ഏരിയകൾ കുറവാണ്, വളരെ കുറവാണ്. ക്രിക്കറ്റിന്റെ അങ്ങനത്തെ കുറെ ഗ്രൗണ്ട് കണ്ടിട്ടുണ്ട് എന്നല്ലാതെ ഫുട്ബോളിന്റെ ഒറ്റ ഗ്രൗണ്ട് ഞാൻ കണ്ടിട്ടില്ല അവിടെ. അപ്പോൾ നമ്മൾ ആ ബേഡ്സിന്റെ ഇതിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇഷ്ടമായത് ഗൂഗിൾ മാപ്പിൽ നോക്കിയപ്പോൾ 2 മിനിറ്റ് ആണ് കണ്ടില്ല. 2 മിനിറ്റ് അങ്ങനെ അവിടുന്ന് ഓടുന്നത് നമ്മൾ അടുത്ത ലൊക്കേഷൻ എത്തി. ഇതേ കിടക്കുന്നു. ഇതാണ് ബേഡ്സിന്റെ ഏരിയ. അപ്പോൾ ഇതിന്റെ അകത്ത് കയറിയൊക്കെ ഇവിടെ എത്തിയപ്പോൾ അത്യാവശ്യം ടൈം ആയിട്ടായി തുടങ്ങി. ഈ റോഡൊക്കെ വാങ്ങാണെങ്കിൽ നമ്മളെ നാട്ടിലെ പഞ്ചായത്ത് റോഡൊക്കെ പോയിട്ട് നല്ലൊരു ഫീൽ ഇട്ട്. സൈഡിൽ നമ്മളെ ഇവിടെ മറ്റേ കൊന്നന്റെ ചങ്ങട പൊങ്ങുമല്ലോ അതേപോലെ പൊന്തിയിട്ട് ഈ ഒരു ഏരിയ. ഇതിന്റെ റൈറ്റ് സൈഡിലാണ് ഈ ഒരു ബേഡ്സിന്റെ ടച്ച്. അതിന്റെ ഫ്രണ്ടിൽ നമ്മുടെ കടലാസ് പൂവിന്റെ ഇതിൽ ഡിസൈൻ ചെയ്ത ട്രീസ്, മരങ്ങളൊക്കെ പുറത്തേക്ക് തൂങ്ങിയിട്ട് നല്ലൊരു ഫ്രെയിം സെറ്റ് ചെയ്തിട്ടുണ്ട്, ഒരു എൻട്രൻസ് ഫ്രെയിം. അപ്പോൾ നേരെ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് കയറൊക്കെ എന്താ ഇല്ലെന്ന് അറിയാലോ. ഇതിൻ്റെ അകത്തേക്ക് കയറിയിട്ടില്ല ഫുള്ള് മരങ്ങളുണ്ട്. നല്ല അറ്റ്മോസ്ഫിയർ. ഇവിടെ കോഫി ഷോപ്പും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇവിടെ കോഫി ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് കോഫി എടുത്ത് കഴിഞ്ഞാൽ അതെ നല്ലൊരു അറ്റ്മോസ്ഫിയറിൽ ഇരുന്ന് നമുക്ക് കോഫി ജ്യൂസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുടിക്കാനെത്തും. പക്ഷേ ഇത് നിൽക്കുന്നത് എവിടെ വെച്ച് കഴിഞ്ഞാൽ ഫുള്ളും മരങ്ങളുടെ നടുക്കാട്ടിൽ. അതിൻ്റെ അടിയിൽ ചെറിയ ചെറിയ ബോട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടവർ. ഇതേ ഇതിൻ്റെ സൈഡിലൂടെ ലെഫ്റ്റ് അത് കോഴിയാട്ടിൽ കയറി വന്നപ്പോൾ തന്നെ ഇവൻ കുറേ നേരമായി പാർക്ക് പറഞ്ഞു. ഇവർ 2 പേര് ഇവിടെ ചെറിയ രീതിയിൽ കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരു ഏരിയ ഉണ്ട്. അപ്പോൾ അവർ അതിൻ്റെ ഇടയിൽ നിന്ന് കണ്ട് കളി തുടങ്ങി. അതേ കിടക്കണം. ഇവിടെ സൈഡിലൊരു കോഴി ഇങ്ങനെ വെള്ളം ചാടുന്നൊരു ഫ്രെയിം സെറ്റാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് പോകുമ്പോൾ നല്ല അടിപൊളിയായിട്ട് ഇതിൻ്റെ ഉള്ളിൽ നേരെ കയറി വെക്കാം നമുക്ക്. അങ്ങനെ അവസാനം ഇവരെ മെയിൻ സ്പോട്ടിലെത്തണേ. ഈ സ്പോട്ടിൻ്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർ വലിയൊരു ഹാളിൻ്റെ അകത്ത് നമുക്ക് ഇരിക്കാനുള്ള സ്ഥലം. ഇരിക്കൽ മാത്രമല്ല, ഇരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇതേ കാണുന്ന പക്ഷികളൊക്കെ നമ്മുടെ കയ്യിൽ ടേബിളിലൊക്കെ വന്നിരിക്കും. അപ്പോൾ നമുക്ക് ട്രൈ അടിക്കട്ടെ എങ്ങനെ ഉണ്ട് എന്നുള്ളത്. ഈറ്റിട്ട് കൊണ്ട് കയ്യിൽ ഇപ്പോൾ ബേഡ്സുകൾ വരും എന്നാണ് പറഞ്ഞത്. സാധനം വരും നോക്കാം. അതേ നിൽക്കും കവിത പൊട്ടടിച്ച് 2 അങ്ങനെ ഞാനൊക്കെ ടേബിളിൽ ഇട്ട് മൊത്തം വന്ന് നിൽക്കുന്നുണ്ട്. അയ്യമ്മക്ക് ഒന്ന് കയറി ചെറിൻ്റെ അനക്കരുതിട്ട് ചെറിയ ടേബിളിലൊക്കെ നോക്കാൻ എത്ര വന്നിട്ട് നോക്കാണ് ഫ്രണ്ടിൽ തന്നെ ആയിരുന്നു. അങ്ങനെ ഞാൻ കൈ ഒഴിവാക്കിയത് കയറിക്കോണെന്ന് വെച്ചാൽ എന്താ അവിടെ ഇങ്ങനെ ഇരിക്കാനുണ്ട്. ഇവിടെ ഫുള്ള് ഞാനിങ്ങനെ ഫ്രണ്ടിൽ തന്നെ ഇട്ടേക്കണേ, ഈ ഒരു ഏരിയയിൽ തന്നെ ഇട്ടേക്കണേ. കാരണം ഈ ടേബിൾ ഇട്ടേക്കാണ് ഞാൻ. ഇപ്പോൾ ടേബിളിൽ വന്നിട്ടാണ് കഴിക്കാറ്. കാരണം ആ വീഡിയോ എടുക്കുന്നതുകൊണ്ട് എന്നിട്ട് ടേബിൾ വന്ന് ഇരിക്കുന്നുണ്ട്. സാധനങ്ങളൊക്കെ ആക്കണേ. അതേപോലെ അപ്പുറത്ത് ഇവർ ഇങ്ങനെ പിടിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. കാരണം അപ്പുറത്തെത്തി ഇപ്പുറത്ത് വന്നിരുന്നു. പക്ഷേ സായി കൈ അടക്കിയപ്പോൾ ഇല്ലതൊക്കെ പാറിപ്പോയി. ഇതേ ഇരിക്കുന്നു സാധനങ്ങൾ നോക്കണം നിങ്ങൾ. എത്തിട്ടെ കൈ അടക്കി എത്തിട്ട് സായിയോ വന്ന് സായിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് വന്നിട്ട് ഏറ്റവും ഇരിക്കാൻ നല്ല സെറ്റപ്പ് ആയിട്ടില്ല. ഇങ്ങനത്തെ ഈ മരത്തമ്മയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അതേ അവിടെയുണ്ട്. ഇത് ഈ മരത്തും കൂടി ഒക്കെ കണ്ടിട്ടുള്ളത് നമ്മൾ തീറ്റ എടുക്കുന്ന സമയത്ത് അവർ ഓരോ ടേബിളിലോട്ട് വരും. അപ്പോൾ നമ്മുടെ തീറ്റ കഴിഞ്ഞു കംപ്ലീറ്റ് ഫുള്ളായിട്ടില്ല. എല്ലായിട്ട് തിന്ന് തീർത്ത് ഈ ബേഡ്സിൻ്റെ സെക്ഷൻ കഴിഞ്ഞിട്ടില്ല. അതാണ് ഇവിടുന്ന് കുറച്ച് നേരമൊക്കെ തീറ്റ കൊടുത്ത് അങ്ങനെ ഇനി ഇവിടുന്ന് പുറത്തിറങ്ങാൻ. ഇപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ടൈം ലേറ്റായി. ഇന്ന് തന്നെ നമുക്ക് തിരിച്ച് അത്രയ്ക്ക് എത്തണം. അപ്പോൾ ഇവിടുത്തെ നമ്മൾ ഇനി പുറത്തിറങ്ങി കഴിഞ്ഞാൽ നമ്മൾ ബോർഡറിൻ്റെ അടുത്ത് നമ്മൾ വന്നപ്പോൾ കണ്ടൊരു ബീച്ചും പാർക്ക്. അപ്പോൾ പാർക്കിൽ ഇരുന്നിട്ട് കുട്ടികൾ കളിക്കാനും കുറേ ആയിരിക്കണം. നമ്മൾ കുറച്ച് ഫുഡും ഫ്രൂട്ട്സൊക്കെ അവിടെ നിന്ന് വാങ്ങിയതിന് ശേഷം അവിടുന്ന് നമുക്ക് പോകാമെന്നുള്ള പ്ലാനാണ്. ഈ ഒരു ഏരിയ ഒക്കെ ഫുള്ളിങ്ങനെ ഇരുമ്പിന്റെ ഫ്രെയിം ഇട്ടിട്ട് മേലെ കൂടി ഇങ്ങനെ പച്ചപ്പിന്റെ വള്ളികളായിട്ടില്ല. നമ്മുടെ എന്താടി പിരാന്ത നല്ല രസം. സോയ വിടടി. ഒരു പ്രത്യേകം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തത്തെ ടെമ്പറേച്ചർ കൺട്രോൾ ചെയ്യാനും കാര്യങ്ങൾ ചെടികളും അങ്ങനത്തെയൊക്കെയാണ് ഇത്. ഇവർ ഇടയ്ക്കിടയ്ക്ക് വെള്ളം സ്പ്രേ ഉണ്ട് ഇതിൻ്റെ അകത്തേക്ക്. അപ്പം നമ്മൾ പുറത്ത് നല്ല ചൂടാണെങ്കിൽ പോലും ഇതിൻ്റെ അകത്തേക്ക് ആയി കഴിഞ്ഞാൽ നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിട്ട് ഫീൽ ചെയ്യുക. കാരണം ആ ബേഡ്സിൻ്റെ ഏരിയ നല്ല രസമില്ലേ. കുട്ടികൾ എപ്പോഴും നീറ്റ് പോയിട്ട് എപ്പോഴും കളിച്ചുകൊണ്ടിരിക്കുക. പോ അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഇങ്ങനെ പുറത്തിറങ്ങിക്കൊണ്ടിരിക്കുന്നു. കാരണം ഇനി നേരെ അത്ര വരെ നമുക്ക് ഓടിയൊക്കെ അത്യാവശ്യം ഓടാനുണ്ട്. ഇനി അങ്ങോട്ട് ഇവിടെ കോഫി ഷോപ്പൊക്കെ ഉണ്ട്. അപ്പോൾ അവിടുന്ന് ഒരു കോഫിയൊക്കെ വാങ്ങിച്ചിരുന്ന എടുക്കുക എന്ന് പറഞ്ഞാൽ അത്രയും നല്ല വൈബേക്കാരം. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് നേരെ പുറത്തേക്ക്. അപ്പോൾ ഇവരിതാ ഇവിടെ ഇങ്ങനെ ഡോറ് വെച്ചേക്കുന്നില്ല.
ഒരു ഡോർ ലോക്ക് ചെയ്യുക, ഇങ്ങനെ ഓട്ടോ ലോക്ക് ആക്കിയിട്ടുണ്ട്. കാരണം അതിന്റെ അകത്ത് കൂടി പക്ഷികൾ ഇങ്ങനെ ഇതിന്റെ അകത്ത് കൂടിയൊക്കെ പക്ഷികൾ ഇങ്ങനെ പറന്നുകൊണ്ടിരിക്കുന്നുണ്ട് നമ്മൾ ഇരിക്കുന്ന ഏരിയയിലല്ല. അപ്പൊ ഇതൊരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഇതിങ്ങനെ ഡോർ വെച്ച്, പിന്നെ ഇവിടെ ഇവര് കവർ വെച്ചിട്ടുണ്ട്. പിന്നെ എക്സ്ട്രാ ഒരു ഡോറും പാടെ ഇവിടെ ഉണ്ട്. അപ്പൊ ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇങ്ങനെ പുറത്തിറങ്ങി. അപ്പൊ ഇവിടെ അതേ പോലെ എല്ലാം പുറത്തിറങ്ങിയപ്പോ ഗീറായിക്കണം. അപ്പൊ ഇനി നേരെ ഖത്തർക്ക് തിരിച്ചു പോവുകയാണ്. അവിടുന്ന് തിരിച്ചു പോകുന്ന ഓടി അവസാനം നമ്മൾ ഖത്തറിന്റെ ബോർഡറിന്റെ അടുത്തെത്താനായിട്ടില്ല. ഏകദേശം 30 കിലോമീറ്ററുള്ള ഖത്തർ ബോർഡറിലോട്ട്. അപ്പൊ സൗദിയിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ കോമൺ ആയിട്ട് മിസ്സാക്കാത്ത 2 സാധനങ്ങളാണ്. ഒന്ന് എന്തേക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ അൽബേക്കിന്റെ ബ്രോ നമ്മൾ ഉച്ചക്ക് അവിടുന്ന് കഴിച്ചു. അപ്പൊ ഇവിടെ കാണുന്ന സൂപ്പർ മാർക്കറ്റിന് അൽമറയുടെ ജ്യൂസ് വാങ്ങാന്ന് വിചാരിച്ചിട്ട് നിർത്തിയതാണ്. അപ്പൊ ഞാൻ അതിന്റെ അകത്ത് കയറിങ്ങാണ്ട് ജ്യൂസ് വാങ്ങട്ടില്ലേ. ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ സെറ്റ് ഉണ്ട് ഇവിടെ. ഇതൊക്കെ നമുക്ക് അവിടെ കിട്ടുന്ന സാധനങ്ങളാണ്. ഈ സാധനം ഒന്നും നമുക്ക് വേണ്ട. ഇവിടെ ഉണ്ടല്ലേ നമ്മളെ അൽമറയുടെ ജ്യൂസ് കാര്യങ്ങളൊക്കെ ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇത് ഭയങ്കര തണുപ്പാണ്. ഏതായാലും തൊട്ടൊക്കെ ചെറിയൊരു പ്രശ്നം. തണുപ്പില്ല വാങ്ങി കഴിക്കേണ്ടെന്ന് വിചാരിച്ചിട്ടെങ്കിൽ തണുപ്പില്ലാത്ത കിട്ടുമോ നോക്കാം. കാരണം തെക്കനും ചെറിയ തൊണ്ടക്ക് തണുപ്പില്ല വാങ്ങിച്ചാൽ പണി കിട്ടും. തണുപ്പില്ലാത്ത ഉണ്ടോ എന്ന് ചോദിച്ചു. അൽമറയുടെ ജ്യൂസ് വാങ്ങിച്ചിട്ടില്ലേ. അങ്ങനെ കുറെ ആയി നമ്മൾ കുറെ കൂടി പോകുന്നു. ഏകദേശം ബോർഡറിന്റെ അടുത്തേക്ക് എത്തി. അപ്പൊ അങ്ങനെ അവസാനം അൽമറയുടെ കുറച്ച് ജ്യൂസ് നമ്മൾ വാങ്ങിച്ചു. കാരണം ഇവിടെ വന്നു കഴിഞ്ഞത് വാങ്ങൽ നിർബന്ധമാണല്ലോ. കാരണം പണ്ട് നമ്മൾ ഖത്തറിൽ കുടിച്ച് ചെയ്ത സാധനമാണല്ലോ. അപ്പൊ അത് വാങ്ങിച്ച് ഇനിയിപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ബോർഡർ എത്താനായിട്ടുണ്ടല്ലേ. ഏകദേശം 25-30 കിലോമീറ്റർ ഡിസ്റ്റൻസോടുള്ളൂ ഇനി ഇവിടുന്ന്. അപ്പൊ നമുക്ക് ഇനി ഇങ്ങനെ പോകാം. എപ്പോഴും എത്തുകയെന്നൊരു ഐഡിയ ഇല്ല. നമ്മൾ വേറെ എവിടെ നിർത്താതെ പോകുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 10-10:30 റൂമിൽ എത്തേണ്ടതാണ്. അങ്ങനെ നമ്മൾ തിരിച്ചും വന്ന വയ്യേ തിരിച്ചെത്തിയിട്ടില്ല. ഇനി അങ്ങനെ സൗദിയുടെ ഫസ്റ്റ് എമിഗ്രേഷൻ, കാരണം വണ്ടിയും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് ഇൻഷുർ എടുത്ത ഏരിയ ആദ്യം എത്തും. അപ്പൊ അങ്ങനെ സൗദിന്ന് എക്സിറ്റ് ആണ്. എമിഗ്രേഷനും കാര്യങ്ങളും അടിച്ച് പുറത്തിറങ്ങി. ഇനി ഇവിടുന്ന് നേരെ നമ്മളെ ഖത്തറിന്റെ എമിഗ്രേഷനൊക്കെ. അങ്ങനെ നമ്മൾ വീണ്ടും ഖത്തറിന്റെ ബോർഡറിലെത്തിയിട്ടില്ലേ. അങ്ങനെ രാവിലെ 8 മണിക്ക് ഇറങ്ങിയ ഞങ്ങൾ രാത്രി 9:30 ആയപ്പോൾ സൂക്ക് വഖീഫിന്റെ അകത്താണ്. സൗദി അറേബ്യ അത്യാവശ്യ ഏരിയകളൊക്കെ കവർ ചെയ്ത് വീണ്ടും തിരിച്ച് ഖത്തറിലെ സൂക്ക് വഖീഫിന് ജനത്തിൽ ബാറിലാണ് ഇപ്പം നിൽക്കുന്നത്. ടോപ്പ് അപ്പോൾ ഇനി ഇവിടുന്ന് വൈകിട്ടുള്ള ഫുഡ് ഇവിടുന്ന് കഴിച്ച് നേരെ റൂമിൽ പോലെ പ്ലാനാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയുടെ എല്ലാ ഡീറ്റെയിലും ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.